വെൽക്കം ടു ഗ്ലിംസസ് ഓഫ് ക്രിയേഷൻസ്. ശരീരമാദ്യം ഖലുധർമ്മ സാധനം എന്ന് സ്മൃതികളിൽ പറയുന്നു. ധർമ്മം അനുഷ്ഠിക്കാനുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ ഉപകരണമാണ് നമ്മുടെ ശരീരം എന്നതാണ് ഭാരതീയമായ കാഴ്ചപ്പാട്. ശരീരത്തിലെ പേശികളെയും സന്ധികളെയും അവയവങ്ങളെയുമൊക്കെ വഴക്കമുള്ളതാക്കുകയും രക്തപ്രവാഹം സുഗമമാക്കുകയും ചെയ്യുന്ന വ്യായാമങ്ങളാണ് നമ്മുടെ യോഗാസനങ്ങൾ. ഇത് അഭ്യസിക്കുന്നത് മൂലം ശരീരത്തിലെ കൊഴുപ്പ് കുറയുകയും ശരീരത്തിന് കരുത്തും ഓജസ്സും നിലനിൽക്കുകയും ചെയ്യുന്നു. വ്യായാമം ശീലമാക്കാത്തവരെ അപേക്ഷിച്ച് വ്യായാമം സ്ഥിരമായി ചെയ്യുന്നവരിൽ പ്രായമാകുമ്പോഴുണ്ടാകുന്ന പല രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കും. ഇതുപോലെ തന്നെ കായികാഭ്യാസങ്ങളിൽ ഏർപ്പെടുമ്പോഴും നമുക്ക് മാനസികവും ബുദ്ധിപരവും ആത്മീയവുമായ വളർച്ച സാധ്യമാകുന്നു. കായിക വിനോദങ്ങളിലൂടെ നാം നേടുന്നത് ഉന്മേഷവും ആരോഗ്യവും മാത്രമല്ല, പരസ്പരം ഇടപഴകാനും പങ്കുവയ്ക്കാനും പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നേറുവാനുമുള്ള ഒരു സംസ്കാരം കൂടിയാണ്. ഒരു ടീമിൻ്റെ ഭാഗമായി എതിർ ടീമിലുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താതെ ഒത്തൊരുമയോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതാണ് യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഈ പുതിയ സഹസ്രാബ്ദത്തിൽ കലയേക്കാൾ പ്രാധാന്യം കായിക വിനോദങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്ത് ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയ്ക്ക് തുടർച്ചയായി 3 തവണ ഒളിമ്പിക്സിൽ ഹോക്കിക്ക് സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ടീമിലെ പ്രധാന കളിക്കാരനായിരുന്നു ഹോക്കി ഇതിഹാസം മേജർ ധ്യാൻചന്ദ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നാം ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ഹോക്കിയുടെ മാന്ത്രികനെന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് പട്ടാളത്തിൽ കൂലിപ്പട്ടാളക്കാരനായിട്ടാണ് തൻ്റെ ജീവിതം തുടങ്ങിയത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന് പട്ടാളത്തിൽ മേജർ പദവി നൽകുകയും 1956 പത്മഭൂഷൺ നൽകി ആദരിക്കുകയും ചെയ്തു. ദേശീയ കായിക ദിനത്തിൽ രാജ്യത്ത് കായികാഭ്യാസങ്ങളും സെമിനാറുകളും നടത്തി കായിക കലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നു. ചിലയിടങ്ങളിൽ മീറ്റ് ദ ചാമ്പ്യൻ എന്ന പേരിൽ പ്രമുഖ കായിക താരങ്ങൾ സ്കൂൾ കുട്ടികളുമായി തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. കൂടാതെ രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരം, അർജുന പുരസ്കാരം, ദ്രോണാചാര്യ പുരസ്കാരം തുടങ്ങിയ ദേശീയ കായിക പുരസ്കാരങ്ങൾ ഇന്നേ ദിവസം രാഷ്ട്രപതി ഭവനിൽ വച്ച് സമ്മാനിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള അവാർഡുകൾക്കും മാർക്കിളവിനും പുറമെ മികച്ച കായിക താരങ്ങൾക്ക് സർക്കാർ ഉദ്യോഗവും നൽകുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളും വൻകിട വ്യവസായ സ്ഥാപനങ്ങളും റെയിൽവേ, ട്രാൻസ്പോർട്ട് തുടങ്ങിയവയും കായിക താരങ്ങൾക്ക് ജോലി നൽകുന്നു. പ്രതിഭാധനരായ കായിക താരങ്ങൾക്ക് പരസ്യത്തിലൂടെയും വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നുണ്ട്. സ്കൂൾ തലം തുടങ്ങി സർക്കാർ കായിക പരിശീലനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന സ്കൂൾ കായികമേളയും ദേശീയ സ്കൂൾ കായികമേളയും നടത്തിപ്പോരുന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിലും സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലും ഇതിൻ്റെ നടത്തിപ്പുകൾ സുഗമമാക്കുന്ന കായിക സംഘടനകളാണ്. കൂടാതെ ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ് തുടങ്ങിയ അന്താരാഷ്ട്ര കായികമേളകളിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന കായിക താരങ്ങളെ തിരഞ്ഞെടുക്കാൻ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ എന്ന സംഘടനയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇതുപോലെയുള്ള കായിക സംഘടനകൾ കായിക താരങ്ങൾക്ക് താങ്ങായി നിലകൊള്ളേണ്ടത് ആവശ്യമാണ്. ദേശീയ കായിക ചട്ടം എല്ലാ സംഘടനകളും പാലിക്കുന്നുവെന്ന് കേന്ദ്രം ഉറപ്പുവരുത്തണം. നമ്മുടെ രാജ്യം കായിക മേഖലയ്ക്ക് വേണ്ടി ചിലവിടുന്ന തുക മറ്റു വികസിത രാജ്യങ്ങൾ തങ്ങളുടെ കായിക മേഖലയ്ക്ക് വേണ്ടി ചിലവിടുന്നതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇങ്ങനെ നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ നിലനിൽക്കെ തന്നെ 2008 അഭിനവ് ബിന്ദ്ര
ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടി. പി ടി ഉഷ, സാനിയ മിർസ, സൈന നെഹ്വാൾ, സച്ചിൻ തെണ്ടുൽക്കർ, രാജവർദ്ധൻ റാത്തോർ, കർണം മല്ലേശ്വരി, അഞ്ജു ബോബി ജോർജ്, നീരജ് ചോപ്ര, മീരാബ ചാനു, ബജ്രംഗ് പുനിയ, പി വി സിന്ധു, സാക്ഷി മാലിക് തുടങ്ങിയവർ അന്താരാഷ്ട്ര വേദികളിൽ രാജ്യത്തിൻ്റെ യശസ്സുയർത്തിയ കായിക താരങ്ങളിൽ ചിലരാണ്. നമ്മുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ ഒരു മുന്നേറ്റം കായിക രംഗത്തും ഉണ്ടാകണം. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെയേറെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഭാരതത്തിൻ്റെ പാരമ്പര്യവും പ്രൗഢിയും ലോക കായിക രംഗത്ത് അത്യുജ്ജ്വലമായി പ്രശോഭിക്കാൻ ഇടവരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നന്ദി, നമസ്കാരം.